ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് മാരുതി സുസുക്കി വാഗണറാണ്, കെ സീരീസ് വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ നല്ല രീതിയിൽ തേയുന്നുണ്ട്, കട്ടറിൽ പോകുമ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ കസ്റ്റമർ കംപ്ലൈൻറ്റ്. മെയിനായിട്ട് ടയർ ഫ്രണ്ടിൽ റൈറ്റ് സൈഡ് നല്ല രീതിയിൽ തേയുന്നു, അതുപോലെ തന്നെ കട്ടറിൽ പോകുമ്പോൾ ഒരു അടിപിടി സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി ഇതിന് കാലിപ്പർ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതല്ലാണ്ട് വേറെ സൗണ്ടും ഉണ്ട്. അതപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ റൈറ്റ് സൈഡിലെ ടയറാണ്. ഇത് നോക്കിയാൽ മനസ്സിലാവും, ഒരു സൈഡ് കൊണ്ട് ഫുള്ളായിട്ട് തേഞ്ഞു പോയിട്ട് നൂല് തെളിയുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് അകത്തെ സൈഡാണ് കൂടുതലായിട്ടും തേഞ്ഞിട്ടുള്ളത്. അകത്തെ സൈഡ് കൂടുതലായിട്ടും തേഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമ്പറിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വരുന്നത്. ക്യാമ്പറിൻ്റെ പ്രശ്നം വന്നാലും വരും, ക്യാസ്റ്ററിൻ്റെ പ്രശ്നം വന്നാലും ഈ ഒരു ഏറ്റവും കൂടുതൽ അകം കൊണ്ട് ടയർ വെട്ടി തേയുന്ന പോലുള്ള ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടയർ നല്ല രീതിയിൽ തേഞ്ഞ് പോയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെയൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നൂല് തെളിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയും കാര്യം. ഇനി ഇത് കമ്പി കളയാൻ തുടങ്ങും. ഇനി നമ്മൾ ചെറിയ ഒരു കല്ലിലോ അല്ലെങ്കിൽ കയറുമ്പോഴത്തേക്ക് ടയർ പൊട്ടുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ നമ്മൾ വെളിയിൽ നിന്ന് ടയർ നോക്കുന്ന സമയത്ത് ആ ത്രെഡ് ഉണ്ട്, കുഴപ്പമില്ല. പക്ഷേ അകത്തെ ത്രെഡ് എപ്പോഴും നോക്കണം. കാരണം എന്തെങ്കിലും സസ്പെൻഷൻ കംപ്ലൈൻറ്റുകളോ ഷോക്കിന് കംപ്ലൈൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അകത്തുനിന്ന് ടയർ നല്ല രീതിയിൽ തേഞ്ഞു പോകും, പൊട്ടിത്തെറിക്കാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതലായിട്ടും ക്യാമ്പർ ഔട്ട് ക്യാസ്റ്റർ ഔട്ട് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം. അകത്തുനിന്ന് ത്രെഡ് നല്ല രീതിയിൽ കട്ടായി പോകുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും അതായത് വീലിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന, വീല് സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങോട്ട് ചരിഞ്ഞായിരിക്കും വീല് നിൽക്കുന്നത്. മീൻസ് ഇങ്ങോട്ട് ചരിഞ്ഞായിരിക്കും വീല് നിൽക്കുന്നത്. അതായത് നമ്മളിപ്പോൾ വീലിങ്ങനെ വെക്കുന്ന അവസരത്തിൽ വീല് ഇങ്ങനെ ചരിഞ്ഞായിരിക്കും നിൽക്കുന്നത്. ചിലപ്പോൾ ആ നോട്ടത്തിൽ നമുക്ക് അറിയണമെന്നില്ല. ഇങ്ങനെ ചരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഈ ഭാഗം റോഡിൽ നല്ല രീതിയിൽ ടച്ചാവും, ഈ ഭാഗം കുറച്ച് ടച്ചിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലോഡ് മൊത്തം ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ടയർ ആ ഭാഗം കൊണ്ട് നല്ല രീതിയിൽ വെട്ടിത്തേയാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് കംപ്ലൈൻറ്റ് നോക്കാൻ ഇതിൻ്റെ ലോവർ ആം രണ്ട് സൈഡിൽ നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതിൻ്റെ ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബ്രേക്ക് പാഡൊക്കെ മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലോവർ ആം നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ട്. ആ ലെഫ്റ്റ് സൈഡിലെ ടയറിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. ലെഫ്റ്റ് സൈഡിലെ ടയർ നോക്കുന്ന സമയത്ത് ഇതിന് വലിയ തേയ്മാനമില്ല, പക്ഷേ ഈ സൈഡ് കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ റൈറ്റ് സൈഡിൻ്റെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ അത്ര വലിയ തേയ്മാനങ്ങളില്ല, പക്ഷേ എന്നാലും ടയറിന് തേയ്മാനമുണ്ട് എന്ന് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ റൈറ്റ് സൈഡിലെ ടയറാണ് ഏറ്റവും കൂടുതൽ പോയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലെ ലോവർ ആം നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥയും കാര്യങ്ങളും നോക്കാം. നമ്മളിപ്പോൾ രണ്ട് ലോവർ ആമും അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിലെ ലോവർ ആം, ഇത് ലെഫ്റ്റ് സൈഡിലെ ലോവർ ആം. അപ്പോൾ റൈറ്റ് സൈഡിലെ ലോവർ ആം നമ്മൾ നോക്കുമ്പോൾ ഈ ബുഷ് പൂർണ്ണമായിട്ടും കട്ടായി പോയൊരു അവസ്ഥയും കാര്യങ്ങളാണ് ഉള്ളത്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫുള്ളായിട്ട് ബുഷ് കട്ടായിട്ട് ബോഡിയിൽ കിടന്ന് അടിച്ച പാടാണ് ഈ കാണുന്നത്, ഈ സൈഡിൽ കാണുന്ന പാട്. ഇത് ഫുള്ളായിട്ട് കട്ടായിപ്പോയി. ഇത് ഫുള്ളായിട്ട് കട്ടായി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലപ്പഴക്കം കൊണ്ടും കട്ടറിൽ നമ്മൾ ചാടിച്ചൊക്കെ ഇറക്കുന്ന സമയത്തൊക്കെ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോയി. ഇത് നോക്കിയാൽ മനസ്സിലാവും, ഇത് ഫുള്ളായിട്ട് ഇളകി നിൽക്കുകയാണ്. ഒരു ശകലം പിടുത്തം മാത്രമേ ഉള്ളൂ. ആ പിടുത്തം കൂടെ വന്നു കഴിഞ്ഞാൽ ഇത് മുകളിലോട്ടിങ്ങ് പോരും. അതുപോലെ ഈ സൈഡ് നോക്കിയാൽ മനസ്സിലാക്കി ഇത് പൊട്ടി ഫുള്ളായിട്ട് പോയിട്ട് ഇവിടെ വന്ന് അടിച്ചിട്ടാണ് ഈ ഒരു ബൾജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇത് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ കൈകൊണ്ട് ഇങ്ങോട്ട് ആക്കുമ്പോൾ തന്നെ ഫുള്ളായിട്ട് ഇത് പോയിരിക്കുക. ഓക്കെ, അത് കൂടാതെ തന്നെ ഇതിൻ്റെ എൻഡും പോയിട്ടുണ്ട്. നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് പ്ലേയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ എൻഡ്. ഈ ബൂട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എൻഡ് കറക്റ്റായിട്ട് ഈ ലോവർ ആം കറക്റ്റായിട്ട് തന്നെ മാറ്റി വിടുക. കാരണം ഈ ബൂട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ഇതിന് തേയ്മാനം ഉണ്ടായിട്ട് ഇത് പ്ലേ വരാൻ തുടങ്ങുമ്പോൾ കട്ടറിൽ പോകുമ്പോൾ ഉള്ള അടി സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ലോവർ ആമും ബൂട്ട് പൊട്ടിക്കിടക്കുന്നത് കാണാനായിട്ട് സാധിക്കും. എൻഡിന് നല്ല ഇതിനകത്തോട്ട് വെള്ളം ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്ലേ വരും. വർക്ക് ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടെ ചേരുന്ന സമയത്ത് ഇതിന് മെറ്റലിന് തേയ്മാനം വരുമ്പോഴത്തേക്ക് ഇതിന് പ്ലേ കൂടുതലായിട്ട് വരുമ്പോൾ കട്ടറിൽ കിടന്ന് അടിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ബൂട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ലോവർ ആം മാറ്റി വിടുക. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ എന്താണ് സംഭവിച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടയർ ഇതിലാണ് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് മീൻസ് നെക്കിൾ ഇതിലാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് അതിൻ്റെ നെക്കിളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ എൻഡും അതുപോലെ തന്നെ ഈ ബുഷ് ഇത്രയും പൊട്ടിയേക്കുന്നതുകൊണ്ട് ടയർ ഓട്ടോമാറ്റിക്കായിട്ട് വെയിറ്റ് കൊണ്ട് ഇങ്ങനെ ചരിയാൻ തുടങ്ങും. ഇങ്ങനെ ചരിയുമ്പോൾ ആ അകത്തെ എൻഡ് കൊണ്ട് ടയർ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ടയർ തേയാൻ തുടങ്ങും. അപ്പോൾ എത്ര അലൈൻമെൻറ്റ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ ലോവർ ആം മാറ്റി വിടുക. അപ്പോൾ
അപ്പോൾ മാരുതി സുസുക്കി വാഗണർ എന്നല്ല ഏത് വണ്ടികളെയും ടയർ തേയ്മാനം ഉണ്ടെങ്കിൽ ഷോക്ക് നോക്കുക. ഇതിനെ സംബന്ധിച്ച് ഷോക്കിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ലോവർ ആം നോക്കുക. അതുപോലെ തന്നെ ചേസിന് എന്തെങ്കിലും ബെൻഡോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഉൾവശം കൊണ്ട് നല്ല രീതിയിൽ തേയ്മാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാമ്പർ നല്ല രീതിയിലുള്ള ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മാരുതി സുസുക്കി വാഗണറിൻ്റെ ടയർ തേയ്മാനത്തെക്കുറിച്ചും ലോവർ ആമിൻ്റെ കംപ്ലൈൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സസ്പെൻഷൻ സൗണ്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.